Hi all, nunu class 6 inde computer chapter 2 ms word aanu nadakkunathu ms word inde part 7 aanu part 7 nu kekkumbodhu nammukku ariyam part 1 part 2 part 3 part 4 part 5 part 6 already nammal padichu discuss cheyidana appo adu kondu njan idu velliyoru chapter ayondana cheri cheri parts aayittu eduthukana karena otta stretch padikkanum budhimuttayirikkum appo ingane part by part padikkanum ningalku padikkanum eluppayirikkum okay appo ningal part 6 vareyulla nokkiyittu venam part 7 lottu varan directly part 7 lottu vanna okay, first boy, you know, first parts of then part 7 to read. Now, we will see the components of file menu. We will see the word. We will see the computer. We will see the word. Now, we will see the word. We will see the menu. We will discuss the file menu. The options are the options. File menu is 7 options. File menu is click. Sub byte file menu nulla click cheyumbo taavittu varuna options aanu nammal nokkunnathu aadyam new document endra option undu open close save as web page preview angane 7 options aanu ulladu namukku adu oronnayittu nokkam aadyam new document ennu vechchaal new document means namukku oru pudhiya document nammal ippo oru pudhiyadayittu ningal pudhiyayittu kerruvaanu word nattu ittu namukku oru document create cheyanam for example computer inde chapter 1 endaanu ningalku oru document ningal ezhudhaadirikkan vendi pencilum penayum use cheyadhu namukku computer thane save cheyanam verikku ningal notes appo angana anengil nammal endu edukkande ennu vechchaal nammal word edukka word eduthittu nammal file menu click cheyumba endu option varunayana new document ennu oru option varum okay new document ennu option varum aa new document click cheya new document click cheyumbulekku appo file menu edukkuva new document click cheya click cheyumbol oru dialog box varum oru box ingane appear cheyum namukku eduthu kandal namukku manasilavathullo ṭo oru box appear cheyum ennittu select the type of document ningal edu type of document aanu ningalku vendena options varum okay edu type of document aanu ningalku vende pala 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 designs ilum pala patterns ilo documents undu appo normally nammal oru blank page sadha normal document onnu edukkunathu namukku edu document aa vende namukku select cheyanulla options varum adhe nammal edu document aa type of document ungal select cheya appo normally ningal blank aayittulla oru document aanu onnum illatha sadha oru document aanu pala pala size um pala shapes um pala designs ulla documents undu nammal normal document edukka okay kodukku okay idu namukku vera reethi cheya ingane nammal file new document dialog box select the type of document okay allengil namukku standard toolbar nu vacha namukku ariya namukku aadi oru menu bar undu pinne varuna indadi formatting toolbar um standard toolbar um undu ee standard toolbar nadu kududilum pictorial representation aanu adhaidu namukku standard toolbar nattu ipo cut inde aanengil oru scissors aayirikkum varunathu cut cheyanengil scissors agane picture formula aayirikkum pettanu kaanumbo manasilavum appo avade poyittu namukku new document click cheya appo avade new document varum chela pictorial aayittu oru page inde jumma oru idu pole kaanikku oru web oru page inde just a representation varikku pictorial aayittu appo standard allengil new document standard toolbar potta new document edukka idu allengil namukku ippo ettom easiest way ennu vechchaal control plus n നമ്മള് കീബോർഡിനകത്തെ കൺട്രോളും പ്രസ് ചെയ്യുക എൻ ഒരേ ടൈമിൽ വേണം പ്രസ് ചെയ്യാൻ കേട്ടോ രണ്ടായിട്ട് പ്രസ് ചെയ്യരുത് ഒരേ ടൈമിൽ കൺട്രോൾ പ്ലസ് എൻ ഇതൊക്കെ എൻ എന്നുള്ള ലെറ്റർ കൊണ്ട് പ്രസ് ചെയ്യുകയാണ് നമുക്ക് ഈ ഡോക്യുമെൻറ്റ് ഓപ്ഷനായി പല രീതിയിൽ നമുക്കിതിനെ ചെയ്യാനായിട്ട് പറ്റും ഇനി നെക്സ്റ്റ് ഓപ്ഷൻ ആണ് ഓപ്പൺ അപ്പം നമ്മൾ ഈ ഓപ്പൺ എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾ ഓൾറെഡി ഇപ്പം നിങ്ങളിപ്പം ന്യൂ ഡോക്യുമെൻ്റ് ആയിട്ട് കമ്പ്യൂട്ടറിൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ ഓൾറെഡി സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് അപ്പോൾ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ അതിനകത്തൊരു ചേഞ്ച് വരുത്തണമെന്ന് പറയാം അപ്പോൾ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ നോട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അപ്പോൾ ഞാൻ പറയുകയാണ് നിങ്ങൾ ആ സേവ് ചെയ്ത് വെച്ചതിനകത്ത് കുറച്ച് എനിക്ക് കുറച്ച് ചേഞ്ചസ് വരുത്താനുണ്ട് അല്ലെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്യാനുണ്ട് എന്ന് പറയുവാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ഫുൾ ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല ഓൾറെഡി സേവ് ചെയ്ത എടുത്തിട്ട് അതിനകത്ത് ചേഞ്ചസ് വരുത്തിയാൽ മതി അപ്പോൾ അങ്ങനെ ഓപ്പൺ ചെയ്യാനാണ് ഓൾറെഡി സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫയലിനെ ഓപ്പൺ ചെയ്യാനാണ് ഓപ്പൺ യൂസ് ചെയ്യുന്നത് അവിടെ നമ്മൾ ഇതേ പാറ്റേൺ തന്നെ ഫയലിൽ പോവുക ഓപ്പൺ ക്ലിക്ക് ചെയ്യുക ഒരു ഡയലോഗ് ബോക്സ് വരും അവിടെ നമുക്ക് ഏത് ഫോൾഡറിലാണ് നമ്മൾ സേവ് ചെയ്യുക നമുക്ക് ഡി ഡ്രൈവിൽ സേവ് ചെയ്യാം സി ഡ്രൈവിൽ സേവ് ചെയ്യാം ഡെസ്ക്ടോപ്പിൽ സേവ് ചെയ്യാം നമുക്ക് ഇഷ്ടമുള്ളത് സേവ് ചെയ്യാൻ പറ്റും അപ്പോൾ എവിടെയാണോ സേവ് ചെയ്തത് അത് ഫോൾഡറിന് നമുക്കൊരു പേരും കാണും നമ്മൾ ഫോൾഡർ കമ്പ്യൂട്ടർ എന്നൊരു ഫോൾഡർ പേര് കാണും അത് എടുക്കുക എടുത്തിട്ട് നമ്മുടെ ക്ലിക്ക് ഫയൽ നെയിം ചാപ്റ്റർ 1 എന്നാണ് സേവ് ചെയ്തെങ്കിൽ ആ ഫയൽ നെയിം ക്ലിക്ക് ചെയ്യുക ഏതാണ് നമ്മൾ സൂക്ഷി വെച്ചിരിക്കുന്നത് സേവ് ചെയ്ത് ക്ലിക്ക് ചെയ്യുക ഓക്കെ കൊടുക്കുക ഓപ്പൺ കൊടുക്കുക ഓപ്പൺ കൊടുക്കുമ്പോഴേക്കും നമുക്ക് ആ ഓൾറെഡി അപ്പം ഇനി നമുക്കത് ചേഞ്ചസോ വല്ല വരുത്താനായിട്ട് പറ്റും അല്ലെങ്കിൽ നമുക്കിത് ഇത് തന്നെ വേറൊരു രീതിയിൽ നമുക്ക് എടുക്കാം ഇതേപോലെ തന്നെ സ്റ്റാൻഡേർഡ് ടൂൾ ബാറിൽ പോയിട്ട് എടുത്താൽ മതി സ്റ്റാൻഡേർഡ് ടൂൾ ബാറിൽ പോയിട്ട് നമ്മൾ നേരത്തെ നമ്മൾ എന്തുവരെ ന്യൂ ഡോക്യുമെൻ്റ് ആണ് ഇവിടെ ന്യൂ ഡോക്യുമെൻ്റ് അല്ല അതിന് പറയുന്നത് എന്ത് ക്ലിക്ക് ചെയ്യണം പറയോ ഓപ്പൺ മനസ്സിലായോ നമ്മൾ നേരത്തെ ന്യൂ ഡോക്യുമെൻ്റ് ആയിരുന്നു അല്ലേ ന്യൂ ഡോക്യുമെൻ്റ് അല്ലാതെ ഓപ്പൺ ക്ലിക്ക് ചെയ്യാം ദെൻ അല്ലെങ്കിൽ കൺട്രോൾ പ്ലസ് ഒ
കൺട്രോൾ പ്ലസ് എന്നിന് പകരം കൺട്രോൾ പ്ലസ് ഒ. ഓക്കെ, അപ്പോൾ ഇത്രയാണ്. ഇതിപ്പോൾ രണ്ടും സെയിം പാറ്റേൺ തന്നെയാണ് ഓറ് വരുന്നത്. എളുപ്പമല്ലേ? അപ്പോൾ ഇത് പുതിയൊരു ഡോക്യുമെൻറ്റിനും ഇത് ഓൾറെഡി സേവ് ചെയ്ത് ഒന്നുകൂടെ ഓപ്പൺ ചെയ്ത് എഡിറ്റ് ചെയ്യാനായിട്ട്. അടുത്ത ക്ലോസ്. ക്ലോസ് എന്തുവാണ്? നമുക്കെല്ലാം ചെയ്ത് നമുക്ക് എഴുതി ടൈപ്പ് എല്ലാം ചെയ്ത് കഴിഞ്ഞു നമുക്ക് ക്ലോസ് ചെയ്യണം തോന്നുക. നമുക്കിനി വേറെ ഏതെങ്കിലും വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ചെയ്യണം, അപ്പോൾ നമുക്ക് ക്ലോസ് ചെയ്യണം അല്ലേ. അപ്പോൾ ക്ലോസ് ചെയ്യാനായിട്ട് നമ്മൾ ടോപ്പ് റൈറ്റിൽ, നമുക്കറിയാം റൈറ്റ് മോസ്റ്റിൽ ഒരു ബട്ടൺ ഉണ്ട്, ഇങ്ങനെ ഒരു ക്രോസ് ഷേപ്പിലാണ് ഒരു ബട്ടൺ. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും റൈറ്റ് മോസ്റ്റിൽ കേട്ടോ, അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും നമുക്കിവിടെ ഒരു ബോക്സ് വരും. നമ്മളിപ്പം ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബോക്സ് വരത്തില്ല. നമ്മൾ സേവ് ചെയ്യാം, നമ്മൾ ചുമ്മാതെ ടൈപ്പ് ചെയ്തു, ആ നമുക്ക് നിർത്താൻ തോന്നി, അപ്പോൾ നമ്മൾ ക്ലോസ് ബട്ടൺ ഞെക്കുവാണെങ്കിൽ അവിടെ ഒരു മെസ്സേജ് ബോക്സ് വരും, സേവ്ഡ് അല്ലെങ്കിൽ സേവ് ചെയ്തിട്ടില്ലെങ്കിൽ. അവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് യെസ്, യെസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് സേവ് ചെയ്യണം. അപ്പോൾ നമുക്കിവിടെ ടു സേവ്, സേവ് ചെയ്യണം യെസ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം, നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് നമുക്ക് ഇപ്പോൾ ഒന്നും നഷ്ടപ്പെട്ടു പോകത്തില്ല. ഇനിയോ നമുക്ക് സേവ്, നമ്മൾ ചുമ്മാതെ എന്തോ ചാപ്റ്റർ വൺ എടുത്തിട്ട് ചുമ്മാതെ റഫായിട്ട് വല്ല വർക്ക് ചെയ്യാം, നമുക്ക് സേവ് ഒന്നും ചെയ്യണ്ട എങ്കിൽ നോ നീഡ് ടു സേവ്. ഇനി ക്യാൻസൽ. നമുക്കിനിയും നമുക്ക് ഈ ഇത് ക്ലോസ് ചെയ്യേണ്ട, വീണ്ടും എടുത്ത് എഡിറ്റിംഗ് ഒക്കെ നടത്തണം, വീണ്ടും നമുക്ക് കുറേ കാര്യങ്ങൾ ആഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ക്യാൻസൽ ചെയ്താൽ മതി. ഓക്കെ, നെക്സ്റ്റ് വൺ ഈ സേവ്. എന്താണ് സേവ് എന്ന് പറയുന്നത്? സേവ് എന്ന് വെച്ചാൽ ഓൾറെഡി നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫയലാണ്. നമ്മൾ മുമ്പ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് കുറച്ച് എഡിറ്റിംഗ് വർക്ക് ചെയ്തിട്ട് പിന്നെ അത് സേവ് ചെയ്യണമെങ്കിൽ, പിന്നെ അത് സേവ് ചെയ്യണം, നമുക്ക് എന്ത് ചെയ്യണം? അത് നമുക്ക് ഓൾറെഡി നമുക്കൊരു ഫയൽ നെയിമും ഫോൾഡറും ഒക്കെ ഇട്ട് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് പോയിട്ട് ഫയലിൽ പോയി സേവ് നോക്കിയാൽ മതി. കാരണം ഞാൻ ഓൾറെഡി ഇതിന് ഫയലും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്, നമ്മൾ ഓൾറെഡി സേവ് ഓപ്പൺ ചെയ്തത് എഡിറ്റ് ചെയ്തിട്ട് സേവ് ചെയ്യുന്നതാണ് ഈ കാണിക്കുന്നത്. ന്യൂ ഡോക്യുമെൻ്റ് അല്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് വേറെ ഇത് ചെയ്യാം, സ്റ്റാൻഡേർഡ് ടൂൾ ബാറിൽ പോയിട്ട് സേവ് വെക്കാം, അല്ലെങ്കിൽ കൺട്രോൾ പ്ലസ് എസ്. നമ്മൾ നോർമലി നമ്മൾ നിങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങൾക്കെല്ലാം എളുപ്പവഴിയാണല്ലോ എല്ലാവർക്കും. അപ്പോൾ കൺട്രോൾ പ്ലസ് എസ് ആര് കൂടുതലും ക്ലിക്ക് ചെയ്യുന്നത്. അടുത്ത സേവ് ആസ്. സേവ് ആസ് എന്ന് വെച്ചാൽ ഓൾറെഡി സേവ്ഡ് അല്ല, നമ്മൾ പുതിയ ന്യൂ ഡോക്യുമെൻറ്റ്, ന്യൂ ഡോക്യുമെൻ്റ് ആണ്, സേവ് ചെയ്തിട്ടേ ഇല്ല. പുതിയതായിട്ട് സേവ് ചെയ്യണമെങ്കിൽ ഫയലിൽ പോയിട്ട് സേവ് ആസ് കൊടുക്കുക, സേവ് അല്ല സേവ് ആസ് കൊടുക്കുക. അപ്പോൾ ഒരു ഡയലോഗ് ബോക്സ് വരും, നമുക്ക് ഏത് ഫോൾഡറിലാണ് നമുക്ക് സേവ് ചെയ്യേണ്ടതെന്ന് ക്ലിക്ക് ചെയ്യുക, ആ ഫോൾഡറിൽ പോയി സേവ് ചെയ്യുക. ഇനിയും അതിന് ഫോൾഡറിൽ പോയി സേവ് ചെയ്യണമെങ്കിൽ നമുക്കൊരു ഫയൽ നെയിം വേണം. അപ്പോൾ നമുക്ക് ഫോൾഡർ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡി ഡ്രൈവിലെയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഡി ഡ്രൈവ് എടുത്തിട്ട് ആ ഡി ഡ്രൈവിനകത്ത് നമുക്ക് ഏത് ഡ്രൈവ് വേണമെങ്കിലും എടുക്കാം, ഡെസ്ക്ടോപ്പ് എടുക്കാം. അപ്പോൾ കമ്പ്യൂട്ടർ ഫ്രണ്ടിൽ വരും, അവിടെ നമുക്കൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാം, കമ്പ്യൂട്ടർ എന്നൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാം. ആ ഫോൾഡർ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ഫയൽ നെയിം ചാപ്റ്റർ 1 എന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ സേവ് ആവും. നമ്മളെപ്പോഴും ഡോക്യുമെൻറ്റ് സേവ് അയക്കാൻ ഈ ഒരു മെത്തേഡാണ്. എന്ത് സേവ് ചെയ്യാൻ, ഡോക്യുമെൻ്റ് അല്ല, എന്ത് സേവ് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്, എക്സൽ ആണെങ്കിലും പവർ പോയിൻ്റ് ആണെങ്കിലും ഒക്കെ. ഓക്കെ, ഇനി സേവ് ആസ് വെബ് പേജ്. നമുക്കിനി വെബ് പേജ് ആയിട്ട് സേവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, വെബ് പേജ് മീൻസ് നമുക്കൊരു നെറ്റിൽ, ഇൻ്റർനെറ്റിൽ നമുക്ക് സേവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ സേവ് ചെയ്യാം. ഓട്ടോമാറ്റിക്കലി നമുക്ക് കോഡിംഗ് ഓപ്ഷൻ തരും. അപ്പോൾ ഒരു വെബ് പേജ് ആയിട്ട് എക്സ്റ്റൻഷൻ. അപ്പം നമ്മുടെ സാധാരണ ഒരു ഡോക്യുമെൻ്റ് ആയിട്ട് സേവ് ചെയ്യണമെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് ഡോക്സ് എന്നുള്ള എക്സ്റ്റൻഷനിലായിരിക്കും. ഡോട്ട് ഡി ഒ സി എക്സ് എന്നുള്ള എക്സ്റ്റൻഷനിൽ ഓൾറെഡി സേവ്ഡ് ആവുന്നത്. നമ്മൾ ക്ലിക്ക് ചെയ്യാം, നമുക്ക് ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല ഓൾറെഡി. പക്ഷേ നമുക്ക് അങ്ങനെയല്ല, നമുക്ക് എച്ച് ടി എം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെറ്റിൽ കാണുന്നത്, നിങ്ങൾ ഇൻ്റർനെറ്റ് ഓൺ ചെയ്ത് നിങ്ങൾ ഇൻ്റർനെറ്റിൽ ഒരു ഇത് അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ മറ്റേ നമ്മൾ ചുമ്മാ നമ്മുടെ കമ്പ്യൂട്ടറിലല്ല, അല്ലാതെ നമ്മുടെ ഇൻ്റർനെറ്റിൽ എല്ലാവർക്കും കാണുന്ന രീതിയിൽ ഈ നെറ്റിൽ അപ്ലോഡ് ചെയ്യണമെങ്കിൽ നമ്മളതിനെ ഡോട്ട് എച്ച് ടി എം എന്നുള്ള എക്സ്റ്റൻഷൻ കോഡിലാണ് നമ്മൾ സേവ് ചെയ്യുന്നത്. ഓക്കെ, ഇതൊക്കെ പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യുമ്പം കുറച്ചുകൂടി മനസ്സിലാവും കേട്ടോ. ഇനിയും നിങ്ങൾ ചുമ്മാ നിങ്ങളിത് ഇപ്പോൾ ഇങ്ങനെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് പാടായിട്ട് പോകുന്നത്, നിങ്ങൾ വീട്ടിൽ പോയി ജസ്റ്റ് കമ്പ്യൂട്ടർ എടുക്കുക, ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് എല്ലാം എളുപ്പമാണ്. ജസ്റ്റ് ക്ലിക്ക് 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 എല്ലാം പെട്ടെന്ന് തീരും. ഇതിപ്പോൾ ഇങ്ങനെ പഠിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു ഇതായിട്ട് തോന്നുന്നത്, ജസ്റ്റ് കമ്പ്യൂട്ടർ ഉള്ളവർ ഇതെടുത്ത് നോക്കുക. ഓക്കെ, കമ്പ്യൂട്ടർ ഉള്ളവർ, ഇല്ലാത്തവരല്ല ഉള്ളവർ. ഇനി വെബ് പേജ് പ്രിവ്യൂ. ഇനി നമുക്കിവിടെ ലോഡ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഇൻ്റർനെറ്റ്, അപ്പോൾ നമുക്ക് നമ്മളൊരു നെറ്റിൽ ഒരു ഇൻ്റർനെറ്റിൽ നമ്മുടേതായിട്ടുള്ള പേജ് നമുക്ക് പേജ് ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻ്റർനെറ്റ് പേജ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ സ്വന്തമായിട്ട് നമുക്ക് നിങ്ങളൊരു ചാപ്റ്റർ 1 ക്രിയേറ്റ് ചെയ്തു, അപ്പോൾ അതെല്ലാവരും കാണും അല്ലേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് വെബ് പേജ് എങ്ങനെയാണ് ഇരിക്കുന്നത് കാണണമെങ്കിൽ നമ്മൾ ഇൻ്റർനെറ്റ് എക്സ്പ്ലോറർ അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ ക്രോമിലോ ഏതെങ്കിലും ഒരു ഇൻ്റർനെറ്റ് എക്സ്പ്ലോറർ, ഇൻ്റർനെറ്റ് എടുക്കുക, നെറ്റ് എടുക്കുക, പേജ് എടുക്കുക, ഇറ്റ് ഷോസ് എ ഡോക്യുമെൻറ്റ്. അപ്പോൾ വെബ് പേജ് ആയിട്ട് നമ്മുടെ ഡോക്യുമെൻറ്റ് പേജ് കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെറ്റിൽ, അപ്പോൾ നമ്മൾ ചാപ്റ്റർ 1 നമ്മൾ ചെയ്തത് എല്ലാവരും കാണും നെറ്റിലാണെങ്കിൽ സേവ് ചെയ്ത് വെച്ചാൽ. പക്ഷേ ഡോട്ട് എച്ച് ടി എം ഇ വേണം സേവ് ചെയ്യാൻ. ഓക്കെ, ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ ഒരു 7 ഓപ്ഷൻസ്. ജസ്റ്റ് നിങ്ങളൊന്നും എല്ലാം കൊണ്ട് ഒന്ന് ഓവറോൾ നോക്കിക്കേ. 7 ഓപ്ഷൻസും വളരെ എളുപ്പമുള്ളതാണ്. 7 ഓപ്ഷൻസ് അല്ലേ, ഈസിയാണ്. ഇത്ര 7 ഓപ്ഷൻസ്. ഓക്കെ, അപ്പോൾ ഈ 7 ഓപ്ഷൻസ് നിങ്ങൾ നോക്കിക്കോണം, വളരെ ഈസി ആയിട്ടുള്ള 7 ഓപ്ഷൻസ് ആണ്. ഓക്കെ,
ഓക്കെയോ? എന്തൊക്കെയായിരുന്നു? ന്യൂ ഡോക്യുമെന്റ്, ഓപ്പണ, പിന്നെന്തുവാ ക്ലോസ്, സേവ്, സേവ് ആസ്, പിന്നെന്തുവാ വെബ് പേജ് പ്രിവ്യൂ അല്ലേ, വെബ് പേജ് പ്രിവ്യൂ, പിന്നെ സേവ് ആസ് വെബ് പേജ്, വെബ് പേജ് പ്രിവ്യൂ. ഓക്കെ, ഇത്രയും ഓപ്ഷൻസ് ആണ്. ഈ ഇത്രയും ഓപ്ഷൻസ് നിങ്ങൾ നോക്കിക്കോണം, നോക്കിയാലേ നിങ്ങൾക്ക് പറ്റത്തുള്ളൂ, എളുപ്പമാണ്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ പാർട്ട് 7. ഇനി രണ്ട് പാർട്ടുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഇത് തീരും. ഓക്കെ, താങ്ക് യു.